हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सोपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरूपेश्च कृपा सिन्धोभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്ലോകം 2. ഒന്നാമത്തെ ശ്ലോകം നമുക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവർക്കും ക്ലിയർ ആയില്ലോ ഒന്നാമത്തെ ശ്ലോകം? ഇനി രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻസ് കണ്ടിരുന്നല്ലോ അല്ലെ നമ്മളെ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ? ഉണ്ട്. രണ്ടാമത്തെ ശ്ലോകം ഭക്തിയെ നശിപ്പിച്ച് കളയുന്ന, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം നമ്മള് ഒരു എങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്താണ് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ സാധിക്കുന്നത് നമ്മൾ കണ്ടു. രണ്ടാമത്തെ ശ്ലോകത്തില് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടല്ലോ അല്ലെ? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്. ശ്ലോകം: അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനാസംഗശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനാസംഗശ്ച ലൗല്യം ച ഭക്തിർവിനശ്യതി. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ, ഷഡ്ഭിർ 6 കാര്യങ്ങളാണ് പറയുന്നത്. ഈ 6 കാര്യങ്ങളെ കൊണ്ട് എന്ത് സാധിക്കുന്ന പറഞ്ഞത്? കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന പറഞ്ഞ ഈ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഈ 6 കാര്യങ്ങൾ അമിതമായിട്ട് ഏർപ്പെടുന്നവരുടെ ഭക്തി, കൃഷ്ണഭക്തി നശിച്ചു പോകും. അതെന്തൊക്കെയാണെന്നാ പറയണത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജന സംഘശ്ച ലൗല്യം ച. 6 കാര്യങ്ങൾ എന്താണ്? അത്യാഹാരം, പ്രയാസശ്ച, പ്രജൽപം, നിയമാഗ്രഹം, ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. പറയുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്? എന്തൊക്കെയാണ് പറയണത്? താഴെ പറയുന്ന 6 കാര്യങ്ങളിൽ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. ഏതൊക്കെയാണ്? ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നതും ആവശ്യത്തിലധികം സമ്പാദിക്കുന്നതും ഭക്തി നശിച്ചു പോകാനുള്ള ഒരു കാരണമാണ്. ഒന്ന്, ആവശ്യത്തിലധികം ഭക്ഷിക്കുക, ആവശ്യത്തിലധികം എന്താ പറയാ സമ്പാദിക്കുക. ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നതും സമ്പാദിക്കുന്നതും ഒരേപോലെ തന്നെയാണെന്നാ പറയണത്. കുറെ നമ്മള് ഭക്ഷിക്കാനും പാടില്ല, കുറെ നമ്മൾ സമ്പാദിക്കാനും പാടില്ല. അത് നമ്മളെ ഭക്തിയെ നശിപ്പിച്ചു കളയുന്നതാണ്. പിന്നെ അടുത്തതോ, ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക. ദുർലഭങ്ങളായിട്ടുള്ള തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് അധ്വാനിക്കുക. നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം പ്രയത്നിക്കുക. നമ്മൾ ആ ഒരു കാര്യത്തിന്റെ പിന്നാലെ നമ്മൾ കുറെ കഷ്ടപ്പെടുക. അതും നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്.
അതായത് അമിതമായിട്ട് അധ്വാനിക്കുന്നത്, ദുർലഭമായിട്ടുള്ള തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായി അധ്വാനിക്കുന്നത്. പിന്നെ ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. മൂന്നാമത്തെ കാര്യം പറയുന്നത് ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങൾ, വലിയ ഇമ്പോർട്ടന്റ് അല്ലാത്ത, പ്രധാനമില്ലാത്ത ലൗകികമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ആവശ്യമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവർത്തിയില്ലല്ലോ എന്ന ഒരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുന്നത്. അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവെക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുന്നത്. അപ്പൊ വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ അത് ഒഴിവാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, അല്ലെങ്കിലോ ഇതിനെ നിയന്ത്രണങ്ങളെ വകവെക്കാതെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുക. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഭക്തിയെ നശിപ്പിക്കുന്നത്. എന്താണ്? അത്യാഹാരം. ശ്ലോകം ഏതാണ്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അത്യാഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ഭക്ഷണം. അത്യാഹാരം എന്ന് പറഞ്ഞതാണ് അമിതമായിട്ടുള്ള ഭക്ഷണവും പിന്നെ അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ധനസമ്പാദനം, ആവശ്യത്തിലധികം ധനം സമ്പാദിക്കുന്നതും അത്യാഹാരത്തിൽ വരുന്നതാണ്. അപ്പൊ അത്യാഹാരം എന്ന് പറയുമ്പോൾ അമിതമായ ഭക്ഷണവും വരുന്നുണ്ട്, ആവശ്യത്തിലധികം ധനം സമ്പാദിക്കലും വരുന്നുണ്ട്. പിന്നെ പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള അധ്വാനം, കഠിനാധ്വാനം. എന്ത് പറയണത്? പ്രയാസശ്ച എന്ന് പറഞ്ഞാല് കഠിനാധ്വാനം ചെയ്യുക. അപ്പൊ അത്യാഹാരം അമിതമായിട്ടുള്ള ഭക്ഷണം, പ്രയാസശ്ച എന്ന് പറഞ്ഞാല് അമിതമായിട്ടുള്ള അധ്വാനം, കഠിനാധ്വാനം ചെയ്യുക. പ്രജൽപ്പം നമ്മൾ ഇന്ന് പഠിച്ചിരുന്നു അല്ലെ? പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? അനാവശ്യമായിട്ടുള്ള സംസാരത്തിനെയാണ് എന്ത് പറയണത്? പ്രജൽപ്പം എന്ന് വെച്ചാല് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ. അപ്പൊ അത്യാഹാരം ഒഴിവാക്കണം. പിന്നെ അതുപോലെ തന്നെ പ്രയാസശ്ച, കഠിനാധ്വാനം ഒഴിവാക്കുക. അത്യാഹാരം, കഠിനാധ്വാനം, പിന്നെ പ്രജൽപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള സംസാരങ്ങള്, നിയമങ്ങൾ, അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കുക. അപ്പൊ നിയമാഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമങ്ങൾ, നമ്മൾ നിയമങ്ങളിൽ എന്തുണ്ടാക്കുക? അതിൽ അമിതമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവുക, നിയമങ്ങളിൽ അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാകുക, അല്ലെങ്കിൽ അതിനെ നമ്മൾ പാടെ ഒഴിവാക്കുക. അതാണ് നിയമ ആഗ്രഹ എന്നാ പറയുന്നത്. നിയമാഗ്രഹം എന്ന് പറഞ്ഞാല് നിയമങ്ങളിൽ നമുക്ക് അമിതമായിട്ടുള്ള ആഗ്രഹം തോന്നാം, അല്ലെങ്കിൽ നമ്മൾ അതിനെ പാടെ ഒഴിവാക്കുക. അത് ഇപ്പൊ ഏതൊക്കെ പറഞ്ഞു? അത്യാഹാരം പറഞ്ഞു, അമിതമായിട്ടുള്ള ആഹാരം, പ്രയാസശ്ച കഠിനാധ്വാനം, പ്രജൽപ്പം അമിതമായിട്ടുള്ള സംസാരം അല്ലെങ്കിൽ അനാവശ്യമായ സംസാരം, നിയമങ്ങളില് അമിതമായിട്ടുള്ള ആഗ്രഹം അല്ലെങ്കിൽ അതിനെ പാടെ ഒഴിവാക്കുന്നത്. പിന്നെ ജനസംഘശ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ ഭൗതികതയുമായി ബന്ധപ്പെട്ട ലൗകികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടിനാണ് ജനസംഘശ്ച ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് എന്താണ്? തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാഗ്രഹം കാണിക്കുക, അതാണ് തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ജനസംഘം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗകികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. പിന്നെ ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിയായ ആഗ്രഹം കാണിക്കുക, നമുക്ക് എന്താണ് പറയുക, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള ആഗ്രഹം കാണിക്കുക. ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിർ വിനശ്യതി, ഷഡ്ഭിർ, ഈ 6 കാര്യങ്ങൾ ഭക്തിയെ വിനശ്യതി, നാശത്തിലേക്ക് നയിക്കുന്നു അല്ലെങ്കിൽ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഏതൊക്കെയാണ്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ക്ലിയർ ആയോ? ഏതൊക്കെയാണ്? അത്യാഹാരം, പ്രയാസശ്ച, പ്രജൽപ്പം, നിയമാഗ്രഹം, ജനസംഘശ്ച ലൗല്യം ച. 6 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? ഏതൊക്കെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞേ? അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ വിനശ്യതി. അതിന്റെ ഏതൊക്കെയാണ് പറയുന്നത്? അത്യാഹാരം എന്ന് വെച്ചാൽ ഏതാണ്? അമിതമായ ആഹാരം, അമിതമായ കഠിന പ്രയത്നം,
അനാവശ്യമായ സംസാരം, അനാവശ്യ സംസാരം, നിയമങ്ങൾ പാലിക്കാതിരിക്കല്, പിന്നെ ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ തീവ്രമായ ആഗ്രഹം, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ഈ 6 കാര്യങ്ങളാണ് നിയമ ആഗ്രഹം എന്ന് പറയുന്നത്. നിയമങ്ങൾ പാലിക്കാതിരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളെ നിയമങ്ങളിൽ ആഗ്രഹങ്ങൾ ഉണ്ടാകുക. നമ്മളെ നിയമങ്ങൾ ഉണ്ടല്ലോ, ആ നിയമങ്ങളിൽ അമിതമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുന്നതാണ് നിയമാഗ്രഹം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിയമം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ നിയമങ്ങളാണ്. 4 നിയമങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലോ. ആ നിയമങ്ങളിൽ ആഗ്രഹം ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മൾ തന്നിഷ്ടപ്രകാരം ആ നിയമങ്ങളൊന്നും പാലിക്കാതിരിക്കുക, അതിനാണ് നിയമാഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ ജനസംഘർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാഗ്രഹം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. മനസ്സിലായുള്ളത്? അത്യാഹാരം, പ്രയാസശ്ച, പ്രജൽപ, നിയമാഗ്രഹം, ജനസംഘർഷ, ലൗല്യം ച, ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഈ 6 കാര്യങ്ങളാണ് നമ്മളെ കൃഷ്ണഭക്തിയെ നാശത്തിലേക്ക് നയിക്കുന്നത്. അത്യാഹാര, പ്രയാസശ്ച, പ്രജൽപോ, നിയമാഗ്രഹ, ജനസംഘർഷ, ലൗല്യം ച, ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഈ രീതിയിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഓർമ്മ നിൽക്കും ശരിക്കും കേട്ടോ. അങ്ങനെ പഠിച്ചാൽ ആറാമത്തെ പറഞ്ഞതിൽ എന്താ പറഞ്ഞത്? ആ ലൗകികമായ 6-മത്തെ അല്ല 5-മത്തെ ജനസംഘർഷ, ജനസംഘം എന്ന് ഉദ്ദേശിച്ചത് ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. അത് ഭൗതികതയിലുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. നമ്മൾ പറയുന്നതാണ് സത്സംഗാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു അല്ലെ. ആത്മീയമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരോട് കൂട്ടുകൂടിയാൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. പക്ഷെ ഭൗതികതയിലുള്ള ജനങ്ങളായിട്ട് കൂട്ടുകൂടിയാൽ എന്താ സംഭവിക്കുക? നമ്മളത് ചെയ്യാൻ പോകുമ്പോ അവര് പറയും, ഇപ്പൊ നമ്മൾ പറയണം, അയ്യോ എനിക്ക് 3 മണിക്ക് ക്ലാസ് ഉണ്ട്, എനിക്ക് ക്ലാസ്സിൽ കയറണം എന്ന് പറയുമ്പോ ഈ ഭൗതികമായിട്ട് ഉള്ളൊരു ആളായിട്ടാണ് കൂട്ടെങ്കിൽ അവർ പറയും, ഈ ക്ലാസ്സിൽ ഇപ്പൊ കയറണം നിർബന്ധമുണ്ടോ, അതിന്റെ വല്ല ആവശ്യമുണ്ടോ, വെറുതെ സമയം കളയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2-3 പ്രാവശ്യം നമ്മളോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും തോന്നും ഇന്ന് കേൾക്കണ്ടല്ലേ എന്ന് തോന്നും അല്ലെ. അതാണ് നമ്മളെ ജനസംഗമം പറയുന്നത്. അതായത് നമ്മളെ ഒരു സംഘം, നമുക്കൊരു സത്സംഗം ആണെങ്കിൽ എന്ത് പറയും? നല്ല ക്ലാസ് ആയിരിക്കും, കേട്ടോളൂ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാന്ന് പറയും. പക്ഷെ ഈ പറഞ്ഞ ഭൗതികമായിട്ട് ബന്ധപ്പെട്ട ലൗകിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിട്ടാണ് നമ്മൾക്ക് കൂട്ടെങ്കിലോ ചിലപ്പോ അവര് നമുക്ക് ഓപ്പോസിറ്റ് പറയും. അങ്ങനെ സംഭവിക്കും. അതാണ് നമ്മള് ജനസംഘം പറയുന്നത്. അപ്പൊ അത്യാഹാര, പ്രയാസശ്ച, പ്രജൽപോ, നിയമാഗ്രഹ, ജനസംഘശ്ച, ലൗല്യം ച, ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. 6 കാര്യങ്ങൾ പറയാണ്. ഒന്ന്, അമിതമായിട്ട് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുന്നത്, പിന്നെ ദുർലഭമായ തുച്ഛ വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കൂടുതൽ അധ്വാനിക്കുക. കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവർത്തിയില്ലല്ലോ എന്ന് തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അതല്ലെങ്കിൽ എന്താണ്? വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുക. കൃഷ്ണാവതാരത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക. പിന്നെ സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പിന്നത്തെ വന്നിട്ട് ഈ മനുഷ്യ ജീവിതം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മനുഷ്യ ജീവിതം ഒരു മിനിറ്റ്. മനുഷ്യ ജീവിതം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യന് നമുക്ക് എന്തിനാ ജീവിതം തന്നിരിക്കുന്ന? മനുഷ്യ ജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൂടുതൽ നമുക്ക് ഉയർന്ന് ചിന്തിക്കാനും, അതേപോലെ തന്നെ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്യാനും. ഞാനൊന്ന് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ആരോ മൈക്ക് ഡിസ്റ്റർബ് ആവുണ്ടേ. ഭഗവത് സേവനം ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം? പരിശുദ്ധരാകാനും വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ എല്ലാ ജീവജാലങ്ങളും എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതായിരിക്കണം നമ്മുടെയൊക്കെ ലക്ഷ്യം. മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും
എല്ലാ ജീവജാലങ്ങളും നമ്മളെ പോലുള്ള മനുഷ്യ എല്ലാ ജീവാത്മാക്കളുടെയും എന്തായിരിക്കണം ലക്ഷ്യം? ഭഗവത് സേവനം ചെയ്യാന്നുള്ളത്. കാരണം നമ്മളെ മൂലസ്വരൂപമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മാത്രമല്ല ഈ 84 ലക്ഷം ജീവാത്മാക്കൾ എല്ലാതും ആരുടെ നിയന്ത്രണത്തിലുള്ളതാണ്? ആരാണ് ഇതിനൊക്കെ ഭൗതിക ലോകത്ത് ജന്മമെടുക്കാൻ അവസരം കൊടുത്തത്? ആരാണ്? ഭഗവാനാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ ഇത് ചെയ്യാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? മനുഷ്യർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. നമ്മൾ പറഞ്ഞു ലാസ്റ്റ് ജന്മമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ നമ്മൾ അത് അതേ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരാത്തത്. അപ്പൊ ഭഗവാന്റെ 3 എന്താ പറയുക ശക്തികളെ കുറിച്ച് പറയാണ്. ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളാണ് ദിവ്യോത്തമ പുരുഷനായ ഭഗവാനുള്ളത്. ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ഭഗവാന്റെ 3 ശക്തികള് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ഇതാണ് 3 ശക്തികള്. എല്ലാ ജീവജാലങ്ങളും ചേർന്നതാണ് എന്ത്? തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. എല്ലാ ജീവാത്മാക്കളും എല്ലാതും ചേർന്നതാണ് എന്ത്? തടസ്ഥ ശക്തി. ഈ തടസ്ഥ ശക്തി അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് എന്ത്? തടസ്ഥ ശക്തി. ഈ തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ ഈ 84 ലക്ഷം ജീവാത്മാക്കൾ എല്ലാം ചേർന്നിട്ടുള്ളതാണ് എന്ത്? ഈ തടസ്ഥ ശക്തി എന്ന് അറിയപ്പെടുന്നത്. അതാണ് തടസ്ഥ ശക്തി എന്ന് പറയപ്പെടുന്നത്. ഈ തടസ്ഥ ശക്തി എവിടെയാണ് നിലനിൽക്കുന്ന പറയുന്നത്? ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നത്? അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയിലാണ് ഏത് ശക്തി നിലനിൽക്കുന്നത്? തടസ്ഥ ശക്തി നിലനിൽക്കുന്നത്. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ആരാന്ന് ഓർമ്മയുണ്ടോ? രാധാറാണി. അന്തരംഗ ശക്തി രാധാറാണിയാണ്. അന്തരംഗ ശക്തിക്ക് കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാന് ഭക്തിയുടെ സേവനം, ഭഗവത് സേവനം ചെയ്യുന്നു. അന്തരംഗ ശക്തിയുടെ കീഴിലുള്ള ജീവാത്മാക്കൾ എന്താ ചെയ്യുന്നത്? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ് ആര്? അന്തരംഗ ശക്തിയുടെ കീഴിലുള്ള എല്ലാ ജീവാത്മാക്കളും എന്ത് ചെയ്യും? ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടത്. എന്താണ്? 9-ാമത്തെ അധ്യായത്തില് 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാതോ ഭൂതാദിമവ്യയം. അതായത് അർജുനനോട് പറയാണ്, മായയുടെ വലയിൽ അകപ്പെടാത്ത മഹാത്മാക്കൾ ദിവ്യ പ്രകൃതിയാൽ സുരക്ഷിതരാണ്. എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ടും നാശരഹിതനായിട്ടും അറിയുന്നവർ പൂർണ്ണമായും എന്നെ തന്നെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു. അപ്പൊ നമ്മളത് പഠിച്ചിട്ടുണ്ടാവും. എന്താണ് പറഞ്ഞത്? ഈ ദിവ്യ പ്രകൃതിയാൽ, അതായത് അന്തരംഗ ശക്തിയാൽ സുരക്ഷിതരാണ്. എങ്ങനെയുള്ളവര്? ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയവര്, ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര്. അവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ് അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞ സങ്കുചിത ഹൃദയരെയല്ല, വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവരാണ് നമ്മൾ പറയുന്നത് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ആര്? മഹാത്മാക്കൾ. അങ്ങനെയുള്ളവരെ മാത്രമേ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കുള്ളൂ? മഹാത്മാക്കൾ എന്ന് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഒരാളെ മഹാത്മാവ് എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയുള്ളവരാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പോ വിശാല ഹൃദയരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇനി നമ്മൾ എന്താ പറയുന്നത്? അന്തരംഗ ശക്തിയെ കുറിച്ച് പറഞ്ഞു. ഇനി ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് അപ്പൊ ആരായിരിക്കും? ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ളവരായിരിക്കും അല്ലെ? അപ്പൊ ഇത് അവര് ഭഗവാനെ കുറിച്ച് മാത്രമല്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരെ അവര് ഭഗവാന്റെ ദൈവിക പ്രകൃതിയായിട്ടുള്ള അന്തരംഗ ശക്തി സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം അവർ ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ നമ്മളെ പോലുള്ളവരെന്താണ്? നമ്മളെ പോലുള്ളവർ അല്ലെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള ദുർഗാദേവിയാണ് ആരെ സംരക്ഷിക്കുന്നത്? നമ്മളെ പോലുള്ളവരെ സംരക്ഷിക്കുന്നത്. കാരണം നമുക്ക് എന്താണ്? നമ്മള് ഭഗവാനെ കുറിച്ച് ഫുള്ള് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഭഗവാന് എല്ലാ സമയത്തും ഭഗവാനെ മാത്രം സേവിച്ചു കൊണ്ടിരിക്കുന്നവരല്ല നമ്മള്. അപ്പൊ നമ്മളെ സംരക്ഷിക്കുന്നത് ആരാണ്? ദുർഗാദേവിയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. അടുത്തിൽ പറയുന്നുണ്ട്, സങ്കുചിതമായ മനസ്സുകൾ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു.
ഒരു മിനിറ്റ്. എന്താ പറഞ്ഞത് ഇവിടെ? സങ്കുചിതമായ മനസ്സുകൾ, ദേശീയവാദം, സങ്കുചിത മനസ്കന്മാർ സാമാന്യമായി ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് കഴിയുന്നവരാണ്. എങ്കിലും ചിലപ്പോൾ നാഷണലിസത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ചില പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ട് എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഇസത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടെന്ന് വരും. അത് ആ സെന്റൻസ് കംപ്ലീറ്റ് അല്ല കേട്ടോ. അതായത് ഇവിടെ പറഞ്ഞത് സങ്കുചിത മനസ്കന്മാര്, സങ്കുചിത മനസ്സുള്ളവര് സാമാന്യമായി ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് കഴിയുന്നവരാണ് ഈ സങ്കുചിത ഹൃദയത്തിലുള്ളവര്. എങ്കിലും ചിലപ്പോൾ അവരെന്ത് ചെയ്യുന്ന പറയണത്? ചിലപ്പോൾ മനുഷ്യത്വവാദം, പിന്നെ ദേശീയവാദം അല്ലെങ്കിൽ പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഏതെങ്കിലും വിസത്തിന്റെ പേര് പറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടു വരാം. പക്ഷെ എന്നിരുന്നാൽ പോലും ചില സമയത്ത് അവരെന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും അവര് ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം എന്തായിരിക്കും? കൃഷ്ണന്റെ അഥവാ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്ന് മാത്രമാണ്. കാരണം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ളവരുടെ ലക്ഷ്യം ഒന്നേ ഒന്ന് മാത്രമാണ്, ഭഗവത് സേവനം മാത്രം. ഏതൊരു സമയത്തും ഭഗവാനെ മാത്രം സേവിക്കുക, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക ലക്ഷ്യം. പക്ഷെ ബഹിരംഗ ശക്തിയുടെ ആണെങ്കിലോ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവര് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാത്മാവ് അല്ലെങ്കിൽ അല്ലാത്തവൻ സങ്കുചിതമായ ദുരാത്മാവാണ്. അങ്ങനെ അവികസിത ഹൃദയരായ ദുരാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മഹാമായയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോ മഹാത്മാക്കളെ കുറിച്ചാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. മഹാത്മാക്കള് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. പക്ഷെ സങ്കുചിതമായിട്ടുള്ള ദുരാത്മാക്കൾ എങ്ങനെയാണ്? അവികസിത ഹൃദയരായിട്ടുള്ളവരാണ് ഈ ദുരാത്മാക്കൾ. അവര് ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ അല്ലെങ്കിൽ മായാദേവിയുടെ നിയന്ത്രണത്തിലുള്ളവരാണ് ആര്? ഈ ദുരാത്മാക്കള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്താണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് ദുരാത്മാക്കള്. അവര് ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള മഹാമായയുടെ നിയന്ത്രണത്തിലുള്ളവരായിരിക്കും. ഭൗതികതയിൽ ഉള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിധേയത്വത്തിൽ കഴിയുന്ന ഈ ജീവാത്മാക്കൾ ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ 3 ക്ലേശങ്ങളിൽ അകപ്പെട്ട് വലയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ഭൗതികതയിലുള്ള ജീവാത്മാക്കൾക്ക് എന്തുണ്ടാവുന്ന പറയണത്? നമ്മൾ പഠിച്ചില്ലേ? ഭൗതികതയിലുള്ള ജീവാത്മാക്കൾ അല്ലെങ്കിൽ മഹാമായയുടെ ബഹിരംഗ ശക്തിയുടെ അധീനതയിലുള്ള ഈ ജീവാത്മാക്കൾക്ക് 3 തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഏതൊക്കെയാണ്? ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ 3 ക്ലേശങ്ങളില് അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ആര്? ഈ ബഹിരംഗ ശക്തിയുടെ അല്ലെങ്കിൽ മഹാമായയുടെ കീഴിലുള്ള ജീവാത്മാക്കൾക്ക്, മഹാമായയുടെ അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ കീഴിലുള്ള ജീവാത്മാക്കൾക്ക് 3 തരത്തിലുള്ള ക്ലേശങ്ങള്, ത്രിവിധ ക്ലേശങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിന്റെ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവും. ഏതൊക്കെയാണ് പറഞ്ഞത്? ആധ്യാത്മികം, ആദി ദൈവികം, ആദി ഭൗതികം. ഇതാണ് ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ. ഈ 3 ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും അവർക്ക്. അതെന്താണ് പറയുന്നത്? വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. അപ്പൊ ഈ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ഇതില് ആദി ദൈവികം എന്ന് പറഞ്ഞാൽ എന്താണ്? വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെയാണ് എന്ത് പറയണത്? ആദി ദൈവികം എന്ന് പറയണത്. നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതല്ല ഇത്, അല്ലെ? ഭൂകമ്പം ഉണ്ടാകുന്നത്, കൊടുങ്കാറ്റ് ഉണ്ടാകുന്നത്, വരൾച്ച സംഭവിക്കുന്നത്, ഇതൊന്നും നമ്മുടെ ആരും നിയന്ത്രണത്തിലുള്ളതല്ല. ഇത് ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ഈ ക്ലേശങ്ങൾ എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. അടുത്തത് കൃമികീടാദികൾ, വൈരികൾ, മറ്റു ജീവികൾ കൊണ്ടുണ്ടാകാവുന്ന ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയുന്നു. അപ്പൊ കൃമികളെ കൊണ്ട് അല്ലെങ്കിൽ കൃമികള്, വൈരികള്,
മുതലായ മറ്റു ജീവികൾ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ നമുക്ക് എന്തു പറയാം? ആദി ഭൗതികം എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ മാനസികമായിട്ടും ശാരീരിക ക്ലേശങ്ങളെ ആധ്യാത്മികം എന്ന് പറയുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആധ്യാത്മികം എന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിൽ ക്ലേശങ്ങൾ പറയാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളെ ആധ്യാത്മികം എന്ന് പറയും. കൃമികീടാദികളെ കൊണ്ട് അല്ലെങ്കിൽ വൈരികളെ കൊണ്ട്, നമ്മളുടെ ശത്രുക്കളെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന, അതായത് മറ്റുള്ള ജീവികളെ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയാൻ സാധിക്കും. പിന്നെ വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിവ മൂലം, അതായത് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിലുള്ള ക്ലേശങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞത്. ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താൻ പ്രയാസമുണ്ടാവില്ല. ഒരു മിനിറ്റ്, അതിനു മുൻപ് കാര്യം പറയുന്നുണ്ട്. ഉപാധിപത്തരായ ജീവാത്മാക്കളെ നേരിടുന്ന മുഖ്യ പ്രശ്നം എന്താണ്? ജന്മ മൃത്യു ജരാവ്യാധി അല്ലെ. നമ്മള് ഭൗതിക ലോകത്തില് ജീവാത്മാക്കൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? ജന്മ മൃത്യു ജരാവ്യാധിയാണ് അല്ലെ. നമുക്കറിയാവുന്നതാണ്. ഭൗതിക ലോകത്തിലെ ശരീരത്തിന്റെയും ആത്മാവിന്റെയും നിലനിൽപ്പിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്? കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ജന്മ മൃത്യു ജരാവ്യാധി ഇതിലൂടെ കടന്നു പോകുന്നതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്. കൃഷ്ണാവബോധത്തിൽ വന്നാൽ മാത്രം, കൃഷ്ണാവബോധം പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കുള്ളൂ. കാരണം കൃഷ്ണാവബോധത്തിൽ വന്ന് കൃഷ്ണാവബോധം പരിശീലിച്ച് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ നമുക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറഞ്ഞ ഈ വ്യാധി എന്ന് പറഞ്ഞ ഈ ശരീരത്തിന് ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താൻ പ്രയാസമുണ്ടാവില്ല. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ ഭക്ഷ്യധാന്യങ്ങളായാലും വസ്ത്രങ്ങളായാലും ധനമെല്ലാം നമ്മൾ സംഭരിച്ചു വെക്കേണ്ടത്. ശരീരം നിലനിർത്താനായിട്ട് ആവശ്യമായിട്ടുള്ള ശാരീരികമായ നിലനിൽപ്പിന് വേണ്ടി മാത്രം സംഭരിച്ചു വെക്കുക. അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. നമ്മുടെ ആവശ്യം മാത്രം തന്നെ ആയിരിക്കണം. അതല്ലാതെ ആവശ്യത്തിലധികം സമ്പാദിക്കുക, ഇങ്ങനെയൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? സംഭരിക്കാനായിട്ട് പാടില്ല. അങ്ങനെ അതനുസരിച്ച് കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശരീരം നിലനിർത്താനായിട്ട് പ്രയാസമുണ്ടാകില്ല എന്നാ പറയണത്. ആവശ്യത്തിലധികം സംഭരിച്ചു വെക്കുന്നതിനെ കുറിച്ചൊരു കാര്യം പറയുന്നത് ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രാപഞ്ചിക മൃഗപ്രപഞ്ചത്തിൽ ശാരീരികമോ സാമ്പത്തികമോ ആവശ്യ വസ്തുക്ഷാമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. മൃഗപ്രപഞ്ചത്തില് പ്രകൃതിയുടെ സംവിധാനം അനുസരിച്ചുള്ള കാര്യം പറയാണ്. നമ്മുടെ ജീവികള്, മനുഷ്യർക്ക് താഴെ വരുന്ന ജീവികള്, ആ ജീവികള് ആവശ്യത്തിലധികം ഭക്ഷിക്കുകയോ സംഭരിക്കുകയോ ചെയ്യാത്തവരാണ് ആര്? ജീവികളല്ലാതെ. മനുഷ്യരിൽ ഒഴികെ, മനുഷ്യര് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കിയുള്ള ഒറ്റ ജീവജാലങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. തന്മൂലം മൃഗപ്രപഞ്ചത്തിൽ സാധാരണ സാമ്പത്തികമായിട്ടുള്ളതോ ആവശ്യ വസ്തുക്ഷാമപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും ആർക്കുണ്ടാവുന്നില്ല? ഈ മൃഗപ്രപഞ്ചത്തില് ഉണ്ടാകുന്നില്ല എന്നാ പറയണത്. അതിനൊരു ഉദാഹരണം പറയണത്, ഒരു ചാക്ക് അരി തുറന്നു വെച്ച് കഴിഞ്ഞാൽ പക്ഷികൾ പറന്നു വന്ന് കുറച്ച് അരികൾ മാത്രം കൊത്തി തിരിച്ചു പോകും. പക്ഷികൾ എന്ത് ചെയ്യും? ഒരു ചാക്ക് അരി തുറന്നു വെച്ച് കഴിഞ്ഞാൽ പക്ഷികൾ എന്താ ചെയ്യുന്നത്? വന്നിട്ട് ആ കുറച്ചരികൾ അവർക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്ര മാത്രം കൊത്തിയിട്ട് തിരിച്ചു പോകും. പക്ഷെ ആ ചാക്ക് മനുഷ്യൻ കണ്ടാലുള്ള അവസ്ഥ എന്താണ്? വയറിൽ നിറയ്ക്കാവുന്നിടത്തോളം നിറച്ച് ബാക്കിയുള്ളത് സംഭരിച്ചു വെക്കും. ഇത് അത്യാഹാരമാണ്. ഇത് വിലക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ മനുഷ്യര് കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അത് നമുക്ക് എത്രത്തോളം വയറിൽ നിറയ്ക്കാൻ പറ്റും അത്രയും നമ്മൾ നിറയ്ക്കുകയും ചെയ്യും. ബാക്കിയുള്ളത് നമ്മൾ സംഭരിച്ചു വെക്കുകയും ചെയ്യും. അത് ആരാണ് ചെയ്യുന്നത്? മനുഷ്യര് മാത്രമാണ് അത് ചെയ്യുന്നത്. വേദശാസനങ്ങൾ അനുസരിച്ച് ആവശ്യത്തിലധികം സംഭരിച്ചു വെക്കുന്നതിനെ അത്യാഹാരം എന്ന് പറയുന്നു. അപ്പൊ വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അത്യാഹാരം എന്ന് പറയുന്നത്. ഇത് വിലക്കപ്പെട്ടിരിക്കുന്നതാണ്. അത്യാഹാര പ്രവണത ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ലോകം മുഴുവനും നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെയാണ് ഇനി അടുത്തത് പറയുന്നതാണ്, ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായ അധ്വാനത്തിന് അല്ലെങ്കിൽ പ്രയാസത്തിന് ഹേതുവായി തീരും. നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ആവശ്യത്തിലധികം സംഭരിച്ചു വെക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായിട്ടുള്ള അധ്വാനത്തിന് പ്രയാസത്തിന് ഹേതുവായി തീരുന്നതാണെന്ന് പറയാണ്.
ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് യാതൊരു പ്രയാസവും കാരണം ഭഗവാൻ എല്ലാതും നമ്മൾക്ക് സൃഷ്ടിച്ചപ്പോ തന്നെ നമുക്ക് എല്ലാതും എങ്ങനെയാണെന്നുള്ളത് ഒരു പ്ലാനിങ് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് യാതൊരു പ്രയാസവും ഉണ്ടാവുന്നില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. പക്ഷെ എന്താ ചെയ്യുന്നത്? മനുഷ്യൻ ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ നമ്മള് ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ നമ്മൾ എന്താ ചെയ്യണം? ആവശ്യമില്ലാത്ത ദോഷകരമായിട്ടുള്ള വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണത്? നമ്മള് ഉപയോഗപ്പെടുത്താണ് ചെയ്യുന്നത്. ഈശ്വര പ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മള് നമ്മുടെ മനുഷ്യന്റെ ബുദ്ധിയെ നമ്മൾ ഉപയോഗിക്കാതെ ദോഷകരമായിട്ടുള്ള വസ്തുക്കളുടെ അല്ലെങ്കിൽ സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. മനുഷ്യ സമൂഹത്തിന് ആ ബുദ്ധി നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ശരിക്കും ഈശ്വര പ്രാപ്തിക്കായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടുള്ള അതാണ് ആ ബുദ്ധി നൽകിയത്. ഈ ആവശ്യത്തിലേക്കായിട്ടാണ് അവൻ എന്ത് ചെയ്തിരിക്കുന്നത്? മേന്മയേറിയിട്ടുള്ള ബുദ്ധി നൽകിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആ ബുദ്ധി നമ്മൾ അതിനുപയോഗിക്കാതെ വേദാനുശാസനങ്ങൾ അനുസരിക്കാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ദോഷകരമായിട്ടുള്ള സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മളത് ദുരുപയോഗം ചെയ്യാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതത്തില് 1:2:9 ശ്രുത ഗോസ്വാമി പറയുന്നുണ്ട്. മനുഷ്യധർമ്മത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോ അർത്ഥായോപകൽപ്പതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും അതായത് ധർമ്മങ്ങളും എങ്ങനെയാണ്? പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ പ്രവർത്തികളും നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് പരമമായിട്ടുള്ള മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് എല്ലാ പ്രവർത്തനങ്ങളും. ലൗകിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് ഇവ ചെയ്യരുത്. മാത്രമല്ല ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കുന്ന മനുഷ്യൻ ഈ ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സന്തർപ്പണത്തിനായി ഒരിക്കലും പ്രയോജനപ്പെടുത്താൻ പാടില്ല. അപ്പൊ സ്വധർമ്മങ്ങൾ അനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ധർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അതെന്തിനു വേണ്ടിയിട്ടാവരുത്? നമ്മൾ ലൗകികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കരുത്, ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മളെ ഇന്ദ്രിയങ്ങളും നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ മനുഷ്യന്റെ ധർമ്മം മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശീലിക്കാനായിട്ട് ശ്രമിക്കണം. എളിയ ജീവിതം, ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യന ജനങ്ങൾ ഇന്നും വിമുഖരാണ്. മനുഷ്യ ജീവിതം ഈശ്വര പ്രാപ്തിക്കായിട്ടുള്ളതാണ്. ഉന്നത അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധി സമ്പത്ത് ദത്തമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നവൻ വേദാനുശാസനങ്ങളെ അനുസരിക്കണം. ഉന്നത അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങനെ തന്നെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കുവാനും കഴിയും. അപ്പൊ ഇതിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? മനുഷ്യ ജീവിതം ഭഗവാന് ഈശ്വര പ്രാപ്തിക്കായിട്ടുള്ളതാണ്. ഉന്നതമായിട്ടുള്ള ഒരു അവസ്ഥ കരസ്ഥമാക്കുന്നതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ബുദ്ധി നമ്മൾ ആവശ്യമായിട്ട് ശരിക്കും നല്ല രീതിയിൽ ഉപയോഗിക്കണം. വേദാനുശാസനകളെ അനുസരിക്കണം. ഉന്നത അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചു കഴിഞ്ഞാല് പരിപൂർണമായിട്ട് അറിവിൽ ഉറച്ചു നിൽക്കാനും അങ്ങനെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കാനും നമുക്ക് കഴിയുമെന്ന് മനസ്സിലാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഇന്ദ്രിയ സന്ദർഭണത്തിന് വേണ്ടിയോ പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. ഭാഗവതത്തിൽ പറഞ്ഞത് ധർമ്മസ്യ ഹി അപവർഗസ്യ നാർത്ഥോർത്ഥായോ കൽപ്പതേ. ധർമാനുഷ്ഠാനം മോക്ഷം ലക്ഷ്യമാക്കി കൊണ്ടുള്ളതാണെന്ന്. ഭക്ഷണം നേട്ടമാനമായുള്ളതല്ല. ധർമ്മം അനുഷ്ഠിക്കുന്ന എന്തിനാണ്? നമ്മള് ഭക്ഷണം ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല, പക്ഷെ എന്താണ്? മോക്ഷം ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മള് ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണാവബോധം നേടുന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുക. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് എന്താ നിർദ്ദേശിച്ചിരിക്കുന്നത്? നമുക്ക് അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ, ഒരു ബേസിക് ആയിട്ട് ഒരു മനുഷ്യന് എന്തൊക്കെയാണ് ജീവിത സൗകര്യങ്ങൾ വേണ്ടത് അത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് മാത്രം അനുഭവിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം നേടുക എന്നാണ് യഥാർത്ഥ മതത്തിൽ പറഞ്ഞിരിക്കുന്ന പറയുന്നത്. എല്ലാത്തിലും പറഞ്ഞിരിക്കുന്ന എന്താണ്? എത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് അത്രമാത്രം നമ്മള് അത്രമാത്രം നമ്മള് അനുഭവിച്ചുകൊണ്ട് കൃഷ്ണാവബോധം നേടുക എന്നുള്ളതാണ് യഥാർത്ഥ മതത്തില് പറഞ്ഞിരിക്കുന്നത്.
പ്രജൽപ്പം. ഇനി അടുത്തത് പ്രജൽപ്പത്തെ കുറിച്ചാണ്. പ്രജൽപ്പം അതായത് മിഥ്യാ സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കണം. അപ്പൊ മിഥ്യയായിട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കിയിട്ട് കൃഷ്ണാവബോധത്തെ കുറിച്ചായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പൊ പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? പ്രജൽപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മിഥ്യമായിട്ടുള്ള സംഭാഷണം, അതായത് മിഥ്യാ സംഭാഷണത്തെയാണ് പ്രജൽപ്പം എന്ന് പറയുന്നത്. നമ്മള് ആവശ്യത്തിന് മാത്രം ശരിയായ സംഭാഷണം നടത്തുക, ഭഗവാനുമായിട്ടുള്ള സംസാരം ചെയ്യാം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച്, കൃഷ്ണാവബോധത്തിനെ കുറിച്ച് സംസാരിക്കാം. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അനാവശ്യ സംസാരത്തിനെയാണ് നമ്മൾ എന്ത് പറയാ? ഇപ്പൊ പ്രജൽപ്പം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ അഭിരുചി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സംസാരം നമുക്ക് സംസാരിക്കാം, അല്ലാത്ത അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കാം. അപ്പൊ പ്രജൽപ്പം എന്ന് പറഞ്ഞ എന്താണ്? അനാവശ്യമായിട്ടുള്ള സംസാരത്തിനെയാണ് പ്രജൽപ്പം എന്ന് പറയുന്നത്. അത് ഒഴിവാക്കണം. കൃഷ്ണാവബോധത്തെ കുറിച്ചായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. പിന്നെ ജനസംഘം. ജനസംഘം എന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല. ഭഗവത് ഭക്തന്മാരോട് ഒന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തവര്, അതിനോട് അഭിരുചി ഇല്ലാത്തവരെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകൂടാൻ പാടില്ല. അപ്പൊ ജനസംഘം എന്ന് ഉദ്ദേശിക്കുന്ന എന്താണ്? കൃഷ്ണാവബോധത്തിലെ അഭിരുചി ഇല്ലാത്തവരുമായിട്ട് കൂട്ടുകൂടാതെ ഭഗവത് ഭക്തന്മാരുമായിട്ട് ഭഗവത് സേവനം ചെയ്യുന്നവരുമായിട്ട് കൂട്ടുകൂടുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ജനസംഘം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതും സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും അത്യാഹാര വകുപ്പിൽപ്പെടുന്നു. ഇനി എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തെ ഒഴിച്ചു നിർത്തിയിട്ട് ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലല്ലാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നതും പിന്നെ സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളൊക്കെ ഏതിലാ വരുന്നത്? അത്യാഹാരത്തിലാണ് അതൊക്കെ വരുന്നത്. അതൊക്കെ അമിതമായിട്ട് സമ്പാദിക്കുന്നതിലാണ് അതൊക്കെ വരുന്നത്. അതുകൊണ്ട് അതിനെ അത്യാഹാരത്തിൽ ഉൾപ്പെടുത്താണ് ചെയ്യുന്നത്. ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ കർമ്മികൾ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്ന ഇങ്ങനെ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിൽ മുഴുകി അവർ ജീവിതം വ്യർത്ഥമാക്കുന്നു. അപ്പൊ ഭാവി തലമുറകൾക്ക് അനുഭവിക്കാനായിട്ട് കർമ്മികൾ എന്ത് ചെയ്യും? കൂടുതൽ സമ്പത്തുകളെ ആർജിച്ചു വെക്കാൻ ശ്രമിക്കും. അങ്ങനെ അവരെന്ത് ചെയ്യണത്? നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകിയിട്ട് അവരുടെ ജീവിതം വ്യർത്ഥമാക്കാണ് ചെയ്യണം. അപ്പൊ ഇന്ന് അവര് ജീവിക്കുന്നതിന് പകരം ഇന്ന് അവരെന്താ ചെയ്യണത്? ഭാവി തലമുറയ്ക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് സമ്പത്ത് ഉണ്ടാക്കി ഇങ്ങനെ കൂട്ടി വെക്കും. അങ്ങനെ നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാണ്? സമയം കളയാണ് വെറുതെ, അല്ലെ? ആ സമയം അവർക്ക് ഭഗവാന്റെ കാര്യം ചെയ്യാനോ ഭഗവത് സേവനം ചെയ്യാനോ ഒന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അവരെന്തിനാ ചെയ്യുന്നത്? ഭാവി തലമുറയിൽ നാളത്തെ ആളുകൾക്ക് അല്ലെങ്കിൽ തന്റെ മക്കൾക്കോ അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കോ ഒക്കെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുഴുകി ജീവിതം വ്യർത്ഥമാക്കാണ് ആര് ചെയ്യുന്നത്? അങ്ങനെയുള്ളവർ ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട് ഇവിടെ. ഒരിക്കൽ ഒരു കർമ്മി തന്റെ പുത്രപൗത്രന്മാരെ ഉദ്ദേശിച്ച് വിപുലമായിട്ടുള്ള ധനശേഖരം ഉണ്ടാക്കി. എന്നാൽ താൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് അയാൾ അടുത്ത ജന്മത്തിൽ ഒരു ചെരുപ്പ് കുത്തിയുടെ കുടിലാണ് ജനിച്ചത്. അയാള് എന്ത് ചെയ്തു? അയാൾ ജീവിച്ചിരുന്ന സമയത്ത് തന്റെ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ട് കുറെ ധനം ശേഖരിച്ചു വെച്ചു. അതിനുശേഷം അയാൾ മരണപ്പെട്ടു. അയാൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് അയാൾക്ക് ജന്മം എടുക്കേണ്ടി വന്നത് എവിടെയാണ്? ഒരു ചെരുപ്പ് കുത്തിയുടെ കുടിലാണ് അയാൾക്ക് ജന്മം എടുക്കേണ്ടത് വന്നത്. പൂർവ്വജന്മത്തിൽ തന്റെ മക്കൾക്കായിട്ട് നിർമ്മിച്ച മണിമാളികയുടെ അടുത്തായിരുന്നു അയാളുടെ ഇപ്പോഴത്തെ വസതി. കഴിഞ്ഞ ജന്മത്തില് അയാൾ ഉണ്ടാക്കിയിട്ടുള്ള, അയാളുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആ മണിമാളികയുടെ അടുത്തായിരുന്നു ഇയാൾ താമസിച്ചിരുന്നത്. അയാൾ താൻ പണി കഴിപ്പിച്ച ആ മാളികയിൽ കയറി ചെല്ലാനിടയായി. അപ്പോൾ തന്റെ പൂർവ്വജന്മ പുത്രപൗത്രന്മാർ അയാളെ ചെരുപ്പ് കൊണ്ട് അടിക്കുകയുണ്ടായി. അപ്പോ അയാള് എന്താണ്? അയാൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ആ മണിമാളികളിലേക്ക് കയറി ചെന്നപ്പോ അയാളെ ആ വീട്ടിലുണ്ടായിരുന്നവര്, അതായത് കഴിഞ്ഞ ജന്മത്തിലെ ഇയാളെ മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് ആ വീട്ടിലുണ്ടായത്, അല്ലെ? അവര് ഇയാളെ ചെരുപ്പ് കൊണ്ട് അടിച്ചു എന്ന് പറയും. ചെരുപ്പ് കൊണ്ട് അടിക്കുകയുണ്ടായി. അപ്പോൾ തന്റെ പൂർവ്വജന്മ പുത്രപൗത്രന്മാർ അയാളെ ചെരുപ്പ് കൊണ്ട് അടിക്കുകയുണ്ടായി പോലും. അപ്പൊ എന്താ സംഭവിച്ചത്? അയാൾ ഈ ചെയ്തതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണ്ടി ചെയ്യാവുന്ന ആകെ ഒരു കാര്യം എന്ത് മാത്രമാണ്? ഭഗവത് സേവനം മാത്രമാണ്. ഭഗവാന്റെ സേവനം ചെയ്യലും ഭഗവാന്റെ നാമം ജപിക്കലുമാണ് കൃഷ്ണാവബോധം. അത് മാത്രമാണ് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ജീവാത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാവുന്ന ഒരു കാര്യം. നേരെ മറിച്ച് അതിൽ ഇത്തിരി സമയമെങ്കിലും അദ്ദേഹം എന്താണ് പറയാ, കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് അതിനു വേണ്ടി ചെലവാക്കായിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു? നല്ലൊരു ഉയർന്ന കുടുംബത്തിൽ അയാൾക്ക്
ജന്മം എടുക്കാമായിരുന്നു അല്ലെ. അതായത് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? നമ്മുടെ ജീവാത്മാവിന് മോചനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ജീവാത്മാവിന് ഈ ശരീരത്തിൽ നിന്ന് മോചനം ഉണ്ടാക്കി കൊടുക്കുക, അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളത് ചിന്തിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്തൊരു ജന്മം വീണ്ടും ജീവാത്മാവ് എടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോ ഇതിനേക്കാളും മോശമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് ജന്മം കൊടുക്കുന്നത്. അപ്പോ ചിലപ്പോ മോശമായിട്ടുള്ള രീതിയിലുള്ള ജന്മം എടുക്കാം, ചിലപ്പോൾ ഉയർന്ന രീതിയിലുള്ളതായിരിക്കാം. പക്ഷെ നമ്മൾ എപ്പോഴും എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? നമ്മൾ ജീവാത്മാവിനെ, അതായത് നമ്മൾ നല്ല രീതിയിൽ കർമ്മങ്ങൾ ചെയ്തു പോകാം. അപ്പൊ ജീവാത്മാവിനെ മോക്ഷ പ്രാപ്തിക്ക് എത്തിക്കേണ്ട രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് നാമം ജപിക്കുക, അതുപോലെ തന്നെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കൃഷ്ണാവബോധ വികസനത്തിന് മദ്യപാനം, ചൂതാട്ടം, അവിഹിത ലൈംഗിക വീഴ്ച, മാംസഭോജനം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. അപ്പൊ കൃഷ്ണാവബോധ വികസനത്തിന് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെങ്കിൽ മദ്യപാനത്തിൽ നിന്ന്, ചൂതാട്ടത്തിൽ നിന്ന്, അവിഹിതമായിട്ടുള്ള ലൈംഗിക വീഴ്ചയിൽ നിന്ന്, മാംസഭോജനം, ഇതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. മായാവാദികളും കാമികളും മുക്തികാമികളും സിദ്ധികാമികളും അത്യാഹാരികളാണ്, ഇവരോട് കൂട്ടുകൂടരുത്. അപ്പോ മായാവാദികള്, പിന്നെ അതുപോലെ തന്നെ ഭൗതിക സുഖത്തിൽ തൽപരരായിട്ടുള്ള കാമികള്, പിന്നെ നിരാകാര ബ്രഹ്മത്തില് ലയിച്ച് മോക്ഷം കാക്ഷിക്കുന്ന മുക്തികാമികള്, പിന്നെ യോഗാഭ്യാസം വഴി പൂർണ്ണതയിലെത്താൻ ആഗ്രഹിക്കുന്ന സിദ്ധികാമികള്. ഈ കൂട്ടരോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകൂടുന്നത് അനാശാസ്യമാകുന്നത് പറഞ്ഞു. ഇങ്ങനെയുള്ളവരായിട്ട് കൂട്ടുകൂടാൻ പാടില്ല. എങ്ങനെയുള്ളവരായിട്ട് നമുക്ക് കൂട്ടുകൂടാൻ പാടാത്തത്? മായാവാദികളായിട്ട്, ഭുക്തികാമികളായിട്ട്. ഭുക്തികാമികൾ വെച്ചാൽ ഭൗതിക സുഖത്തിൽ തൽപരരായവരായിട്ട്, പിന്നെ മുക്തികാമികളായിട്ട്, അതായത് ബ്രഹ്മത്തിൽ ലയിച്ച് മോക്ഷം ആഗ്രഹിക്കുന്ന മുക്തികാമികളായിട്ട്, പിന്നെ സിദ്ധികാമികളായിട്ട്, അതായത് യോഗാഭ്യാസം വഴി പൂർണ്ണതയിലെത്താൻ ആഗ്രഹിക്കുന്നവരുമായിട്ട്, ഇങ്ങനെയുള്ളവരുമായിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകൂടാനായിട്ട് പാടുള്ളതല്ല. അത്യാഹാരത്തെ കുറിച്ച് ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചത് കൊണ്ടാണ് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടന്നു വരുന്നത്. ഇത് അത്യാഹാരത്തെ കുറിച്ച് ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചത് കൊണ്ടാണ് ഈ പറഞ്ഞ ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടന്നു വന്നതെന്ന് പറയുന്നത്. എല്ലാ സമ്പത്തും കൃഷ്ണന്റേതാണ്, അവയെ കൃഷ്ണന്റെ ഭരണത്തിന് വേണ്ടി വിധേയമാക്കിയാൽ സാമ്പത്തിക പ്രശ്നത്തിനും സമാധാനം കാണാനാകും. അപ്പൊ എല്ലാം ഭഗവാന്റെ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നത്തിനും നമുക്ക് സൊല്യൂഷൻ ഉണ്ടാകും. കാരണം ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, എല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന ഭഗവാനാണ്, എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് സമാധാനം കാണാനായിട്ട് സാധിക്കും. ഈശോപനിഷത്തിൽ പറയുന്നു, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് അവനവന് മാത്രം നീക്കി വെക്കപ്പെട്ടവയെല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള സചേതനകളും അചേതനകളുമായ എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ആയതിനാൽ ഓരോരുത്തരും തനിക്ക് ആവശ്യം വേണ്ട അവനവന് നീക്കിവെക്കപ്പെട്ട സാധനങ്ങൾ മാത്രമേ സ്വായത്തമാക്കാവൂ. മറ്റു സാധനങ്ങൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പൊ ഈശോപനിഷത്തിൽ പറയുന്നത് അതാണ്, ഈശോ വാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന പൂഞ്ചീത മാ കൃതാ കസ്യ സിദ്ധനം. അതായത് ഈശോ വാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന പൂഞ്ചീത മാ കൃതാ കസ്യ സിദ്ധനം. ഈ പ്രപഞ്ചത്തില് ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്നത് എത്രയാണോ അത് മാത്രമേ നമ്മൾ സ്വായത്തമാക്കാനായിട്ട് പാടുള്ളൂ, നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അല്ലാതെ മറ്റുള്ളത് സ്വീകരിക്കാൻ പാടില്ല. നമ്മൾ എന്താണ്, എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു വിഹിതം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അത് മാത്രമേ നമ്മൾ എടുക്കാനായിട്ട് പാടുള്ളൂ, സ്വായത്തമാക്കാനായിട്ട് പാടുള്ളൂ. മറ്റുള്ള സാധനങ്ങൾ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ഈശോപനിഷത്തില് പറയുന്നത്. നമ്മൾ വീണ്ടും പഠിക്കുന്നത്, ഈശ്വരനിൽ വിശ്വാസമില്ലാത്തയാൾ ലൗകിക സമ്പത്ത് വർദ്ധിപ്പിക്കാനായി ക്യാപിറ്റലിസം, കമ്മ്യൂണിസം എന്നിങ്ങനെ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഈശ്വരനിൽ വിശ്വാസം ഇല്ലാത്തൊരു വ്യക്തി എന്ത് ചെയ്യും? ലൗകിക സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാപിറ്റലിസം, കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ടുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത്യാഹാരം ഉപേക്ഷിച്ചാൽ മനുഷ്യരും മൃഗവും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള
തമ്മിലുള്ള ശത്രുത നിലയ്ക്കും, രാഷ്ട്രീയമായ ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഇല്ലാതാവും. അപ്പൊ അത്യാഹാരം നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മനുഷ്യവും മൃഗവും പിന്നെ കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും തമ്മിലുള്ള ശത്രുത ഇതൊക്കെ നിലയ്ക്കും, രാഷ്ട്രീയമായിട്ടുള്ള ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഒക്കെ ഇല്ലാതാകും. ബുദ്ധിയുള്ള മനുഷ്യൻ 6 ഭക്തിമാർഗ പ്രതിബന്ധങ്ങളെ തട്ടി നീക്കണം. അതിന് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കണം. അപ്പൊ ബുദ്ധിയുള്ള മനുഷ്യൻ എന്ത് ചെയ്യണം? ഈ ഭക്തിമാർഗങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞ ഈ 6 ഭക്തിമാർഗങ്ങളുടെ പ്രതിബന്ധങ്ങളെ തട്ടി നീക്കി കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കണം എന്നാണ് പറഞ്ഞത്. ഇതിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. ഭരണത്തിന്, അതായത് കൃഷ്ണന്റെ ഭരണത്തിന് വിധേയമാക്കിയാൽ മാത്രമേ മനുഷ്യവർഗത്തിന്റെ സാമ്പത്തിക പ്രശ്നത്തിന് സമാധാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ചില കമ്മ്യൂണിസ്റ്റുകളുടെയോ ക്യാപിറ്റലിസ്റ്റുകളുടെയോ കയ്യിൽ സമ്പത്ത് മുഴുവൻ ഏൽപ്പിക്കുന്നത് കൊണ്ട് ഒരു സംഗതിയും ശരിയായി പോകാനായിട്ട് തോന്നുന്നില്ല. ഒരു $100 ഒരു കഥ പറയാണ് ഇവിടെ. ഒരു $100 ബില്ല് വഴിയിലെങ്ങാനും കിടക്കുന്നുവെങ്കിൽ ആരെങ്കിലും ഒരാൾ അതെടുത്ത് സ്വന്തം പോക്കറ്റിലിട്ടെന്ന് വരാം. അത്തരം മനുഷ്യൻ എങ്ങനെയാണ്? അത് സത്യസന്ധനല്ല. ഒരു $100 ഒരു ബില്ല് വഴി കിടക്കുകയാണ്. അപ്പൊ നമ്മളത് അതിലെ പോകുമ്പോൾ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ എടുത്തിട്ട് പോക്കറ്റിൽ വെച്ചു എന്ന് വിചാരിക്കൂ. അപ്പൊ ആ വ്യക്തി ഒരിക്കലും എന്തല്ല, സത്യസന്ധനല്ല. വേറൊരാൾ ആ ബില്ല് വഴിയിൽ കിടക്കുന്നത് കണ്ട് അത് അന്യന്റെ മുതലാണല്ലോ, അത് തൊടാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യും? അതെടുക്കാതെ അത് അവിടെ തന്നെ ഇട്ടിട്ട് പോകും. ആ വ്യക്തി രണ്ടാമനും എന്താണ് ചെയ്യണത്? സ്വന്തം ആവശ്യത്തിന് എന്ത് നടത്തുന്നില്ല? കളവ് നടത്തുന്നില്ല. എങ്കിൽ തന്നെയും ആ ബില്ലിന്റെ ശരിയായിട്ടുള്ള ഒരു ഉപയോഗം അവിടെ നടക്കുന്നില്ല അല്ലെ. രണ്ടാമത്തെ ആൾ അത് എടുക്കുന്നില്ല, പക്ഷെ അത് അവിടെ തന്നെ ഇട്ടിട്ട് പോകും. അപ്പൊ അതിന്റെ ഒരു ഉപയോഗം അവിടെ നടക്കുന്നില്ല. മൂന്നാമതൊരുവൻ എന്താ ചെയ്യുന്നത്? ആ $100 എടുക്കുകയും ചെയ്യും, അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യും. ഇവൻ തനിക്ക് ചെലവഴിക്കുന്നതിനായി പണം മോഷ്ടിക്കുന്നുമില്ല, അതേസമയം തന്നെ എന്ത് ചെയ്യണത്? അത് ഉപേക്ഷിച്ച് കളഞ്ഞു പോവാതെ, അതവിടെ ഇട്ട് പോവാതെ, നശിച്ചു പോവാൻ അനുവദിക്കാതെ അയാൾ വീണ്ടും അത് എടുത്തിട്ട് എന്താണ്? അത് നഷ്ടപ്പെട്ടവന് തിരിച്ചേൽപ്പിക്കും. ഇങ്ങനെയുള്ള മനുഷ്യനാണ് ആര്? സത്യസന്ധനും ബുദ്ധിമാനുമായിട്ടുള്ള വ്യക്തി. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രവർത്തിക്കേണ്ടത് എപ്പോഴും. അപ്പൊ നമ്മളൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് അവഗണിച്ചു പോവാതെ അതിന്റെ ശരിയായ രീതിയിലുള്ള ഒരു ഉപയോഗം നടത്തിയാൽ മാത്രമേ നമുക്കത് ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇതാണ് ഈ $100 ബില്ല് എന്നുള്ള ഉദാഹരണത്തിലൂടെ ഇതില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ആവശ്യത്തിലധികം ഭക്ഷിക്കുക, സമ്പാദിക്കുക, ദുർലഭങ്ങളായ തുച്ഛവസ്തുക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുക, കഠിനാധ്വാനം ചെയ്യുക, പിന്നെ ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, യമനിയമങ്ങളിൽ ആഗ്രഹം പാലിക്കാതെയുള്ള ജീവിതം, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത ആളുകളുമായുള്ള സംസാരം. അതായത് ആ ശ്ലോകം, അതായത് എന്താണ് ശ്ലോകം? വിനശ്യതി അല്ലെ. അത്യാഹാരം പ്രയാസശ്ച പ്രജൽപം നിയമാഗ്രഹം ജനസംഘശ്ച ലൗല്യം ച വിനശ്യതി. അത് മനസ്സിലാക്കിയാൽ നമുക്ക് ഇതിന്റെ വേഗം എഴുതാൻ കിട്ടും കേട്ടോ. മനസ്സിലാക്കുക, കാരണം എളുപ്പമല്ലേ ഇത് പഠിക്കാനായിട്ട്. ഇത്തിരി കൂടി പഠിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും വേഗം. ലൗല്യം എന്ന് പറഞ്ഞാൽ എന്താ മാതാജി? എന്ത് ലൗല്യം എന്ന് പറഞ്ഞാല്? ലൗല്യം എന്ന് പറഞ്ഞാല് ആഗ്രഹങ്ങൾ, ആഗ്രഹം. ലൗല്യം എന്ന് പറയുന്നത് കേട്ടോ. അമിതമായ ഭക്ഷണം, പിന്നെ അമിതമായ അധ്വാനം, പിന്നെന്താണ് പ്രജൽപ്പം, അനാവശ്യമായ സംസാരങ്ങള്, പിന്നെ നിയമ ആഗ്രഹം, യമനിയമങ്ങളില് അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാവുക, ജനസംഘം, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെന്താ പറയണത്?
ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. ഏതൊക്കെയാണ്? അത്യാഹാരം, അമിതമായിട്ടുള്ള ആഹാരം, പിന്നെ അമിതമായിട്ടുള്ള ധനസമ്പാദനം. പ്രയാസശ്ച, അമിതമായ അധ്വാനം, അതായത് കഠിനാധ്വാനം ചെയ്യുക. പ്രജൽപ്പം, അനാവശ്യമായ സംസാരങ്ങള്. നിയമ ആഗ്രഹങ്ങള്, അതായത് നിയമങ്ങളിലെ അമിതമായിട്ടുള്ള ആസക്തി. ജനസംഘശ്ച, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം ച, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായി. അത് അടുത്തത് ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. ഇതാണ് ഭഗവാന്റെ 3 ശക്തികൾ പറഞ്ഞത്. ഒരാളെ മഹാത്മാവ് എന്ന് വിളിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? വിശാല ഹൃദയമുള്ളവരെയാണ് ആത്മക്കൾ എന്ന് വിളിക്കുന്നത്. എങ്ങനെ? വിശാല വിശാല ഹൃദയമുള്ളവരെ. വിശാല ഹൃദയമുള്ളവരെന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? പരമപുരുഷോത്തമനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ സന്തോഷിക്കുന്ന ആളെയാണ് മഹാത്മാവ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അതെ, ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓഫ് ആണല്ലോ, ഒന്ന് ഓണാക്കാവോ? ആരും കാണുന്നില്ല. ആകെ നിഷ മാതാജിനെ, കവിത മാതാജിനെ മാത്രമേ കാണുന്നുള്ളൂ. മാതാജി ഇതിന്റെ ആൻസർ ഒന്നുകൂടെ പറയാമോ? മൂന്നാമത്തെ വിശാല എന്താ പറഞ്ഞത് ആൻസർ? മൂന്നാമത്തെ മഹാത്മാവല്ലേ? അത് പറഞ്ഞോണ്ടിരിക്കണല്ലോ മാതാജി. അതെ അതെ അതെ. വിശാല ഹൃദയരെയാണ് മഹാത്മാവ് എന്ന് പറയുന്നത്. വിശാല ഹൃദയം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാണ് ഞാൻ ചോദിച്ചത്. വിശാല ഹൃദയം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? പരമപുരുഷോത്തമനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമേ ഒരാളെ മഹാത്മാവ് എന്ന് വിളിക്കാം. വിശാല ഹൃദയം എന്ന് പറയുന്നേക്കാളും നമുക്ക് പറയേണ്ടത് എന്താണ്? പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി, അയാളെ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? മഹാത്മാവ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് പകരം ഭഗവാന്റെ പരമദിവ്യാത്മ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വ്യക്തിയെ നമുക്ക് മഹാത്മാവ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. മനസ്സിലായി? വിശാല ഹൃദയം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ പറയേണ്ടത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുകയാണ്. നമുക്ക് എന്ത് പറയാം? സന്തോഷിപ്പിക്കുന്ന വ്യക്തിയെ നമുക്ക് മഹാത്മാവ് എന്ന് പറയാനായിട്ട് സാധിക്കും. 3 വിധം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആദിദൈവികം, ആധ്യാത്മികം, ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം. അല്ലെ? ആദിദൈവികം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്ടാകുന്ന, അതായത് മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങൾ, ഭൂകമ്പം, കൊടുങ്കാറ്റ് മുതലായവ. ആധ്യാത്മികം, ശരീരമുണ്ടാകുന്ന ക്ലേശങ്ങൾ. ആദിഭൗതികം, ക്രിമികീടങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ. മാതാജി ഈ ആദി ഭൗതികത്തിന്റെ എന്തോ ഉദാഹരണം ഈ മറ്റു ജീവികളെ കൊണ്ട് ഈ എന്തോ പട്ടി കടിക്കുക അങ്ങനെയൊക്കെ ഉള്ളതാണോ? അതെ, അതന്നെ. മറ്റുള്ള ജീവികൾ എന്ന് പറയുമ്പോ അങ്ങനെ വരും, ശത്രുക്കളും വരും. ശത്രുവൈരികളെ കൊണ്ടുണ്ടാകുന്ന ഈ പനി എന്ന് പറയുന്ന പനി എന്നൊക്കെ പറയുന്നത് എന്തോ ആധ്യാത്മികം? അതല്ല, അത് ആദിഭൗതികമല്ലേ? കോവിഡ് വന്നതിനെ കുറിച്ചൊക്കെ പറയാമോ മാതാജി? അസുഖങ്ങളൊക്കെ ആദിഭൗതികമല്ലേ? അതെ, ഭൗതികമായിട്ട് വരും. ആധ്യാത്മികത്തിൽ എന്താ വരുന്ന മാതാജി? ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ ഏതാണ്? ആധ്യാത്മികം എന്ന് വെച്ചാല് മാനസികവും ശാരീരികവുമായ ശാരീരിക ക്ലേശങ്ങൾ എന്ന് പറയുമ്പോ അവിടെയല്ല നമുക്ക് അസുഖങ്ങൾ വരുന്നത്. ശാരീരിക ക്ലേശങ്ങളിലല്ല അസുഖങ്ങൾ വരുന്നത്. അതുകൊണ്ട് ചോദിച്ചത് ആധ്യാത്മികമാണോ ഈ അസുഖം? അത് നമുക്ക് ആധ്യാത്മികത്തിലാ വരാം. ശാരീരിക ക്ലേശങ്ങള് നമുക്ക് എന്തിലാ വരുന്നത്? മാനസികവും ശാരീരികവുമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ നമുക്ക് ആധ്യാത്മിക വരുന്നത്. ആദിഭൗതികം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താ പറഞ്ഞ കൃമികീടാദികൾ കൊണ്ട് ഒക്കെ ഉണ്ടാകുന്ന ക്ലേശങ്ങള്, അതായത് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ പറഞ്ഞ പോലെ തന്നെ പട്ടി കടിക്കുക, തേള് കുത്തുക, അതൊക്കെ നമുക്ക് മറ്റുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ശത്രുക്കളെ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, അതൊക്കെ നമുക്ക് ആദി ഭൗതികത്തിൽ പറയാനായിട്ട് സാധിക്കും. മനസ്സിലായോ?
പിന്നെ ആധ്യാത്മികം പറഞ്ഞു, ആദിദൈവികവും നമ്മൾ പറഞ്ഞു അല്ലെ. ആദിദൈവികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവി ദേവന്മാരെ കൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങള്. ആദിഭൗതികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വൈരികൾ കൊണ്ട് കൃമികീടാദികൾ കൊണ്ടൊക്കെ ഉണ്ടാകുന്നത്. ഭൗതികം എന്ന് പറഞ്ഞത് ശാരീരികവും മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ. സോറി, ആധ്യാത്മികം. ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളത് ആധ്യാത്മികം അല്ലെ. ശരിയല്ലേ പറഞ്ഞത്? അടുത്തത് പ്രജൽപ്പം എന്നാൽ എന്താ അർത്ഥാക്കണത്? വിദ്യാ സംഭാഷണം, പരദൂഷണം. ആവശ്യമില്ലാതെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാ സംഭാഷണം. മറ്റൊരു അനാവശ്യമായിട്ടുള്ള ബാക്കി കൃഷ്ണാവബോധം സംസാരിക്കുക. അനാവശ്യമായ സംസാരത്തെ പ്രജൽപ്പം എന്ന് പറയാം അല്ലെ. നമുക്ക് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളാണ് എന്ത് പറയുന്നത്? പ്രജൽപ്പം. പ്രജൽപ്പം എന്ന് പറയുന്നത്. നമ്മളിപ്പോ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാം. നമുക്കും ഗുണമില്ല, കേൾക്കുന്നവർക്കും ഗുണമില്ല, സമൂഹത്തിനും ഗുണമില്ലാത്ത കാര്യങ്ങൾ, ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രജൽപ്പം എന്ന് പറയുന്നത്. ജനസംഘം എന്ന് പറഞ്ഞാലോ കൃഷ്ണാവബോധമില്ലാത്ത ആൾക്കാരുമായിട്ട് സംസർഗത്തിനാണ് ജനസംഘം എന്ന്. കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തവരുമായിട്ടുള്ള സംഘം ചേരുന്നത് ജനസംഘം എന്ന് പറയും. ഒരു സത്യസന്ധനും ബുദ്ധിയുള്ളവനുമായ വ്യക്തി എങ്ങനെ പെരുമാറുന്നു എന്ന് $100 ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുക. എങ്ങനെയാണ്? ഒരു $100 ഒരു ബില്ല് വഴിയിൽ കിടക്കുകയാണെങ്കിൽ അത് ഒരാളെടുത്ത് സ്വന്തം പോക്കറ്റിലിട്ടെന്ന് വരാം. അവൻ സത്യസന്ധനല്ല. അല്ല. രണ്ടാമത്തെ ആൾ മറ്റൊരാൾ ആ വഴിയിൽ കണ്ടത് അന്യന്റെ മുതൽ തുടരുത് എന്ന് വിചാരിച്ച് അത് എടുക്കാതെ പോകും. അപ്പോഴും അതിന്റെ ഉപയോഗം കിട്ടുന്നില്ല. മൂന്നാമത്തെ ആള് അത് എടുത്തിട്ട് അതിന്റെ ഉടമസ്ഥന് കൊടുക്കും. അതാണ് ശരിയായ രീതിയിലുള്ള പ്രവൃത്തി പറയുന്നത്. കാരണം അത് നമ്മളത് എടുത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളത് ഉപയോഗിക്കുന്നില്ല, പകരം അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത്. അത് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈശോപനിഷത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? ഈശോപനിഷത്തിലെ ഈ പ്രപഞ്ചത്തിലുള്ള സചേതനങ്ങളും അചേതനങ്ങളുമായ എല്ലാം ഭഗവാന്റെ ഉടമയിലുള്ളതാണ്. ആയതിനാൽ ഓരോരുത്തരും തനിക്ക് അത്യാവശ്യം വേണ്ട അവനവന് മാത്രമായി നീക്കി വെക്കപ്പെട്ടുള്ള സാധനങ്ങൾ മാത്രമേ സ്വായത്തമാക്കാവൂ. നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചിട്ടുണ്ട്, അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നാണ് ഇതിൽ പറയണത്, ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കാരണം എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥത്തിലുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യം വേണ്ടത് ഭഗവാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? നീക്കി വെച്ചിട്ടുണ്ട്. ആ സാധനങ്ങൾ മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, സ്വായത്തമാക്കാൻ പാടുള്ളൂ. അതിനപ്പുറം നമ്മള് സാധനങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈശോപനിഷത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കാരണം എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഭഗവാൻ ഓരോരുത്തർക്കും വേണ്ടത് എന്താണെന്നുള്ളത് ഭഗവാൻ ഓൾറെഡി നീക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല നമ്മൾ അതിൽ കൂടുതൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പറയണ എന്താണ്? നമ്മൾ എത്രയാണോ നമുക്ക് നീക്കി വെച്ചിരിക്കുന്നത് അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട്, സ്വായത്തമാക്കാനായിട്ട് പാടുള്ളൂ എന്നാണ് ഈ ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഈശോപനിഷത്തില് ഈശോവാസ്യമിതം സർവം യത് കിഞ്ചാ ജഗത്യാം ജഗത് തേന തെക്തേന പുഞ്ചീത മാകൃതാ കർത്യസിദ്ധനം. ഇതാണ് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഭാഗം എത്രയാണെന്നുള്ളത് സ്വായത്തമാക്കാനായിട്ട് അവനവന് വേണ്ടത് നീക്കി വെച്ചിട്ടുണ്ട്. ആ സാധനങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് സ്വീകരിക്കരുത് എന്ന് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് നമ്മള്. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ബുക്ക് ഈശോപനിഷത്താണ്. അപ്പൊ നമ്മടെ പഠിക്കൂട്ടത്. അടുത്തത് എപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സ്ഥാപിതമാകുന്നത്? എപ്പോഴാണ്? സമ്പത്ത് ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ അവർ പരസ്പരം അവകാശങ്ങളുടെ മേൽ കൈകടത്തുകയില്ല. അപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം വ്യവസ്ഥാപിതമാകുന്നത്. മാതൃകാ സമൂഹം, അതായത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് സമ്പത്ത് ഉപയോഗിക്കേണ്ടതിനെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കി ആ പരസ്പരം ആ അവകാശങ്ങളുടെ മേൽ കൈകടത്തുകയില്ലാതെ നമ്മൾ പ്രവർത്തിക്കുക. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമുക്ക് ഒരു മാതൃകാ സമൂഹം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഓരോരുത്തരും എങ്ങനെയാണ് ആ സമ്പത്ത് നമുക്ക് ഉണ്ടാകുന്നത്? നമുക്കത് ശരിയായ രീതിയിൽ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഓരോരുത്തർക്കും എത്രത്തോളം അവകാശം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പരസ്പരം ആരുടെയും കൈകടത്താൻ പാടില്ല അല്ലെ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്കൊരു മാതൃകാ സമൂഹത്തെ സ്ഥാപിക്കാനായിട്ട് സാധിക്കും അല്ലെ.
ഇതിന്റെ ആൻസർ ഒന്നുകൂടെ പറയാമോ? ഏതാണ്?